ഹലോ ഫ്രണ്ട്സ്, ലൈബ്രറി ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഇത് കൊഡാക് T210 എന്ന് പറഞ്ഞൊരു ട്രൈപോഡാണ്. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ആമസോണിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1400 രൂപയാണ്. അപ്പോൾ അധികം സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൊഡാക് T210 എന്ന് പറഞ്ഞ ട്രൈപോഡിൻ്റെ ബോക്സ്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ സൈഡിലായിട്ട് അവർ കുറച്ച് സ്പെസിഫിക്കേഷൻസ് തന്നിട്ടുണ്ട്. ഇതിനൊരു 150 cm അഥവാ 50.05 inch ഹൈറ്റ് ഉണ്ട്. പിന്നെ 3-way പാൻ മൂവ്മെൻ്റ് ഉണ്ട്, 3-second സപ്പോർട്ട് ഉണ്ട്, സ്മാർട്ട് ഫോൺ ഹോൾഡറും കൂടി ഉണ്ട്. പിന്നെ ഈ ബോക്സിൻ്റെ അപ്പുറത്ത് സൈഡിലായിട്ട് അവർ കുറച്ചും കൂടി സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, കണ്ടോ കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നമ്മുടെ ട്രൈപോഡ് പുറത്തേക്ക് എടുക്കാം. ഉണ്ടോ, നല്ലൊരു ക്യാരി കേസ് അവർ തന്നിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള കേസ് തന്നെയാണ്. അതിൻ്റെ മുകളിലൊരു ബ്രാൻഡിങ്ങും കൂടി കൊഡാക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് ഒരു സ്മാർട്ട് ഫോൺ ഹോൾഡറും പിന്നെ ഒരു ട്രൈപോഡ് തന്നെയാണ്, മെയിൻ ട്രൈപോഡ്. അപ്പോൾ ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. മിക്ക പാർട്സും മെറ്റൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കി പാർട്സൊക്കെ ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് തന്നെയാണ്. ഇതിൻ്റെ ഹെഡൊക്കെ പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലെഗിൻ്റെ മുകളിലായിട്ട് അവരൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ടിൽറ്റ് മൂവ്മെൻറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഹാൻഡിലിൻ്റെ മുകളിൽ തന്നെയാണ് ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഹാൻഡിലിൻ്റെ മുകളിൽ തന്നെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ നിന്നോളും, കണ്ടോ ഇളക്കമൊന്നുമില്ല. പിന്നെ നമുക്ക് വരുന്നത് പാൻ മൂവ്മെൻ്റ് ആണ്. ഇതാണ് നമ്മുടെ പാൻ മൂവ്മെൻറ്റ്. അപ്പോൾ സൈഡത്തെ ആ നോബ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൂവ്മെൻ്റ് അവിടെ സ്റ്റോപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കുന്നതാണ്. പിന്നെ അതിൻ്റെ അടിയിലായിട്ടൊരു ഹുക്ക് വരുന്നുണ്ട്. ഈ ഒരു ഹുക്കിൻ്റെ മുകളിൽ നമുക്ക് വെയിറ്റ് തൂക്കിയിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രൈപോഡ് നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ വരുന്നത് ഒരു മൗണ്ടാണ്. ഈ ഒരു മൗണ്ടിൻ്റെ മുകളിലാണ് നമ്മൾ DSLR അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ ഹോൾഡറൊക്കെ നമ്മൾ അതിൻ്റെ മുകളിലാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്മാർട്ട് ഫോൺ ഹോൾഡർ ഒന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള സ്മാർട്ട് ഫോൺ ഹോൾഡർ തന്നെയാണ് ഇവർ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി തന്നെയുണ്ട്. അപ്പോൾ ആ മൗണ്ടിൻ്റെ മുകളിലേക്ക് നമുക്കിതൊന്ന് സ്ക്രൂ ചെയ്ത് വെച്ച് നോക്കാം. കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ലൊരു സ്റ്റേഡി ആയിട്ടുള്ള മൗണ്ട് തന്നെയാണ് ഇവർ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എടുത്ത പോലെ തന്നെ തിരിച്ച് അതിൻ്റെ മുകളിലേക്കും വയ്ക്കാവുന്നതാണ്. നല്ലൊരു ലോക്കിംഗ് മെക്കാനിസം തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്പിരിറ്റ് ലെവൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോൺ കറക്റ്റ് ആംഗിളിലാണോ ഇരിക്കുന്നത് അറിയാൻ വേണ്ടി അവിടെ ഒരു സ്പിരിറ്റ് ഒരു ലെവൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ലെഗിൻ്റെ മുകളിലായിട്ട് ഒരു സ്പിരിറ്റ് ലെവലും കൂടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ രണ്ട് സ്പിരിറ്റ് ലെവലാണ് ഈ ഒരു ട്രൈപോഡിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു നോബ് ഉണ്ട്. ഈ ഒരു നോബ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമുക്ക് വെർട്ടിക്കലായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതായത് നമുക്ക് പോർട്രേറ്റിലും ഇത് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പായിട്ടും ഈ ഒരു ട്രൈപോഡ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ആംഗിളിൽ നമുക്കിത് ഷൂട്ട് ചെയ്യാം. പിന്നെ ഒരു ട്രൈപോഡിൻ്റെ ലെഗിൻ്റെ അടിയിലായിട്ട് കുറച്ച് റബ്ബർ ബുഷസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഏതൊരു സർഫസിൻ്റെ മുകളിലും വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു സ്ലാൻഡിങ് സർഫസിൻ്റെ മുകളിലാണെങ്കിൽ ഈ ഒരു ലെഗ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാനായിട്ട് ടോപ്പിലൊരു ലിവർ വരുന്നുണ്ട്. ആ ഒരു ലിവർ ടേൺ ചെയ്തിട്ട് നമുക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റുന്നതാണ്. പിന്നെ അവിടെ ഒരു ലോക്കിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് നിൽക്കും. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ലോക്കിംഗ് കൂടി വരുന്നുണ്ട്. നമുക്ക് ഏത് പൊസിഷനിലാണോ വെക്കേണ്ടത് അവിടെ ഒരു നോബ് വരുന്നുണ്ട്. ആ ഒരു നോബ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊസിഷനിൽ നമ്മുടെ ലെഗ്സ് ലോക്കായി നിൽക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രൈപോഡിൻ്റെ മാക്സിമം ഹൈറ്റ് എത്രയാണ് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ലെഗ്സും ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപോഡിൻ്റെ ഫൈനൽ ഹൈറ്റ്. നല്ലൊരു ഹൈറ്റ് തന്നെ ഈ ഒരു ട്രൈപോഡിനുണ്ട്. എൻ്റെ അത്രയും ഹൈറ്റ് ഈ ഒരു ട്രൈപോഡിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെഗ്സിൻ്റെ ഒക്കെ ക്വാളിറ്റി അടിപൊളിയാണ്. നല്ലൊരു ക്വാളിറ്റി തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് ഈ ഒരു ട്രൈപോഡിൻ്റെ മുകളിൽ വെച്ച് നോക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ചെരിഞ്ഞിട്ടൊന്നുമല്ല, കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. കണ്ടോ, കറക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു 360 degree റൊട്ടേഷൻ ഉണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ മൂവ്, നല്ല ഫ്ലൂയിഡ് മൂവ്മെൻ്റ് ആണ്. കറക്റ്റാണ്,
അപ്പോൾ നമുക്ക് ഈ ഫോൺ ഒന്ന് പോർട്രേറ്റിലാക്കി വെച്ച് നോക്കാം. ഉണ്ടോ, കറക്റ്റാണ്. നല്ല സ്റ്റേഡി ട്രൈപോഡാണ്, തീരെ ചെരിവോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. കറക്റ്റായിട്ട് നമ്മുടെ ട്രൈപോഡ് നിൽക്കുന്നുണ്ട്. ട്രൈപോഡ് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, നല്ലൊരു ട്രൈപോഡ് തന്നെയാണ്. ഒരു 300-400 രൂപ കൊടുത്തിട്ട് ചീപ്പ് ട്രൈപോഡ് വാങ്ങുന്നതിനെക്കാട്ടും നല്ലത്, എന്തുകൊണ്ട് നല്ലത്, ഇങ്ങനത്തെ ഒരു നല്ലൊരു ട്രൈപോഡ് വാങ്ങുന്നത് തന്നെയായിരിക്കും. കാരണം അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് മിക്ക പാർട്സ് ഇതിൻ്റെ മെറ്റൽ വെച്ചിട്ടാണ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ലൊരു വെയിറ്റ് ഉണ്ട് ഇതിന്, അതായത് നമുക്ക് നല്ല സ്റ്റേബിളായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിർത്തുന്നു, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ തൊട്ടടുത്താണ് ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.